ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വൃത്താകൃതിയിലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെ എന്ന് കാണിക്കാനായിട്ടാണ്. സോ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് വീഡിയോയിലോട്ട് ചെന്ന് വിശദമായിട്ട് തന്നെ കാണാം. സോ ഞാൻ അനീഷ, എല്ലാവർക്കും അന്തരം ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു സർക്കിൾ വരച്ചിട്ട് സെൻറ്ററിൽ തന്നെ ചെറിയൊരു സർക്കിൾ ഷേപ്പിൽ കൂടി വരച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതേപോലെ കുറച്ച് ലൈൻസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് ഈക്വൽ ആയിട്ട് വരുന്ന രീതിയിൽ ചെയ്യുക, ഇങ്ങനെ വരയ്ക്കുക. ഞാനത് സ്കെയിൽ വെച്ച് വരയ്ക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അതിനുശേഷം ഒരു സ്ട്രാൻഡ് ഓഫ് പേൾ കോട്ടൺ ത്രെഡാണ് ഞാനിവിടെ എടുക്കുന്നത്. പേൾ കോട്ടൺ ത്രെഡാണ് എടുക്കുന്നത്. ഒറ്റ സ്ട്രാൻഡ് മതിയാകും. ഒറ്റ സ്റ്റാൻഡ് വരുന്ന രീതിയിൽ കുറച്ചൊന്ന് തിക്കായിട്ടുള്ളൊരു ത്രെഡാണെന്നുണ്ടെങ്കിൽ, തിക്കല്ല, കുറച്ചും കൂടി ഒന്ന് ബലമുള്ളൊരു ത്രെഡാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരിക്കും ഈ ഒരു ഡിസൈൻ ചെയ്യാൻ. കംഫർട്ടബിൾ മാത്രമല്ല, കാണാൻ ഭംഗിയും അത് തന്നെയായിരിക്കും. കുറച്ച് ഗ്ലൈസിംഗ് ഒക്കെ ഉള്ള ത്രെഡുകൾ കിട്ടുമല്ലോ ഒറ്റ ലെയർ വരുന്നത്, അതൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നോക്കുക, ഇതേപോലെ ഓരോ ലൈൻസും, ഇപ്പോൾ നമ്മൾ 4 ലൈൻസ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓരോന്നിൻ്റെ സെൻട്രിൽ കൂടി ഇതേപോലെ ചെയ്യുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മളിത് എന്തായാലും ഈവൺ നമ്പർ ഓഫ് ലൈൻസ് ആയിരിക്കണം കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഗ്യാപ്പിലും കൂടി ഇതിങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിൽ ഇനി ഒരു ഗ്യാപ്പും കൂടി ഫില്ല് ചെയ്യുന്നുണ്ട്. അത് നിർബന്ധമില്ല. ഇതിപ്പോൾ നിങ്ങൾ ചെയ്ത് ഇത്രയും വെച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഡിസൈൻ ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി കൂടി ഒന്നും കൂടി ചെയ്യുന്നുണ്ട്. അത്രയും മൈന്യൂട്ടായിട്ടായിരിക്കും അപ്പോൾ അത് കിട്ടുക. കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഫസ്റ്റ് വന്ന് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ, തുടക്കം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ ആദ്യത്തേല് ആ ഒരു എന്താ പറയുക, 4 ചെയ്തു, പിന്നെ അതിൻ്റെ സെൻട്രി ചെയ്തു, പിന്നെ അതിൻ്റെ സെൻട്രി ചെയ്തു, അത്രയും ചെയ്ത് നിർത്തുന്നത് തന്നെയായിരിക്കും നല്ലത്. പക്ഷേ അതിനുശേഷം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി നമ്മളത് ചെയ്യാൻ പോകുന്നത് നോക്കുക. 2 ഇതേമാതിരി ലൈൻസ് ചെയ്തിരിക്കുന്നതിൻ്റെ സെൻട്രിൽ കൂടി ഞാൻ ഇതേമാതിരി നൂലെടുത്തിട്ടുണ്ട്. അതിനുശേഷം കടായിക്കമ്മൽ ചെയ്യുന്ന ഒരു സ്റ്റൈലാണ് വീവ് ചെയ്യുന്ന പോലെ അതിൻ്റെ മുകളിൽ നിന്ന് ഉള്ളിൽ കൂടി ഇതേപോലെ 2 ത്രെഡിൻ്റെയും ഇതേപോലെ എടുക്കുകയാണ്. സോ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് 4 സെറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കും ഒരു ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യമായിട്ട് കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ 4 സെറ്റ് ഞാൻ ഇതേപോലെ ഒരു പ്രാവശ്യം, അത് നമ്മൾ കൗണ്ട് ചെയ്തിട്ട് തന്നെ വേണം ചെയ്യാൻ. എത്ര എണ്ണമാണോ നിങ്ങൾക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ 5 ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെ കണ്ടിന്യൂസ് തുടരുക. അതല്ല എന്നുണ്ടെങ്കിൽ 3 ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ അധികം കൂടുതൽ ചെയ്യണ്ട. ഞാനിപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ 4 ചെയ്തപ്പോൾ തന്നെ ഏകദേശം എനിക്ക് ഉദ്ദേശിച്ച സൈസിൽ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നോക്കുക, ഇതേപോലെ അടുത്ത ലൈനിലേക്ക്, തൊട്ടടുത്ത് നിൽക്കുന്ന അടുത്ത ലൈനിലേക്ക് കോർത്തിട്ട് ഇങ്ങോട്ടേക്ക് നമുക്കൊരു സ്റ്റെപ്പ് സ്റ്റെപ്പ് മാതിരി ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഡിസൈൻ ഞാനിത് അടുപ്പിച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയും അടുപ്പിച്ച് ചെയ്യണമെന്ന് നിർബന്ധമില്ല. കുറച്ചൊന്ന് ഗ്യാപ്പ് വിട്ടിട്ട് ഇതേപോലെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കൊരു സ്പൈറൽ ഷേപ്പിലൊക്കെ കിട്ടും. അപ്പോൾ നോക്കുക, ചെയ്ത് പല രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. സോ ഈ ഒരു സെറ്റിലും ഇപ്പം 4 ഒരു സെറ്റും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നോക്കുക, ഞാൻ അടുത്ത സെറ്റ് ലൈനിലേക്ക് ജമ്പ് ചെയ്യുകയാണ്. അടുത്ത ലൈനിലേക്കും ഇതേപോലെ അടുത്ത ലൈൻ എടുക്കുന്നു. അതിൻ്റെ താഴേക്ക് ഇങ്ങനെ ഉള്ളിലോട്ട് കുത്തിയെടുക്കുകയാണ്. ഇപ്പോൾ നോക്കുക, ഒരു സെറ്റ് കഴിഞ്ഞു. അതേപോലെ ഇനിയിപ്പോൾ 3 സെറ്റും കൂടി നമുക്ക് ചെയ്യണം. കൂടുതലങ്ങ് വലിക്കരുത് കേട്ടോ. കൂടുതൽ വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓരോരുത്തേക്ക് അടുപ്പിച്ച് വരും. ഒരേ രീതിയിൽ ചെയ്യുക. ഇപ്പം നമുക്ക് അടുപ്പിച്ച് ചെയ്യുന്നത് വേറൊരു ഡിസൈനായിട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പൈറൽ ഷേപ്പിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഒരു സെറ്റ് അങ്ങനെ അടുപ്പിച്ച് ഒരു രീതിയിൽ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം. അതൊരു വേറൊരു ഡിസൈനായിട്ടൊക്കെ കിട്ടും നിങ്ങൾക്ക്. ഞാൻ വേണമെങ്കിൽ അത് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റൈൽസും ഇതിൻ്റെ പല ഡിഫറെൻറ്റ് വെറൈറ്റീസും ഞാൻ കാണിക്കുന്നതായിരിക്കും, വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നോക്കുക, ഇപ്പോൾ വലിച്ചപ്പോൾ അതൊരു അത്ര ഭംഗിയാവാണ്ട് വന്നു. അപ്പോൾ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം നോക്കുക, അടുത്തതിലേക്ക് ചെയ്തു. അപ്പോൾ ഇതേപോലെ നമുക്കിത് മുകളിലെത്തുന്നത് എവിടെ വരെ എത്തിയിട്ടാണോ മുകളിലെത്തുന്നത് അതുവരെ നന്നായിട്ട് അടുപ്പിച്ച് തന്നെ ചെയ്യണം കേട്ടോ. ഈ ചെയ്യുന്നതിൻ്റെ എണ്ണം നന്നായിട്ട് അടുപ്പിച്ച് അകത്താഴോട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതും നമുക്ക് 4 സെറ്റ് തന്നെ ചെയ്തെടുക്കാം. 3 ആയിട്ടുണ്ട്.
ഇത് നാലെണ്ണം ചെയ്ത് കഴിഞ്ഞപ്പോൾ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് എത്തിയ മാതിരി എനിക്ക് തോന്നിയില്ല. കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ട്. അങ്ങനെ ഗ്യാപ്പ് ഒട്ടും വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് തന്നെ അടുത്തതിലേക്കും കൂടി ചെയ്ത് അപ്പോൾ ഒരു ലൈൻ എന്ന് പറയുന്നത് 5 സെറ്റായിട്ടാണ് ഞാനിതിപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ നോക്കുക, ഇത് 5 ലൈൻ കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്, ഒരേ ഒരു സെറ്റേ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ എത്ര ലൈൻസ് ചെയ്തിട്ടുണ്ടോ, എത്ര ലൈൻസ് നമ്മൾ തുന്നിയിട്ടുണ്ടോ, അതിൻ്റെ ഹാഫ് സെറ്റ് പകുതി നമുക്ക് എന്തായാലും, കാരണം ഇതിനി ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് പറയാം. അതായത് ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു 16 ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ 8 ഇതേപോലെയുള്ള സ്റ്റിച്ചസ് ചെയ്താലാണ് അത് കംപ്ലീറ്റ് ആവുക. ഇവിടെ ഇപ്പോൾ ഞാൻ 32 ലൈൻസോളം ഏകദേശം ഇട്ടിട്ടുണ്ട്. ലൈൻസ് ചെയ്ത് നമ്മൾ ഫസ്റ്റ് തന്നെ ബേസിക്കായിട്ട് ചെയ്ത ഫസ്റ്റ് സ്റ്റെപ്പിൽ 32 എന്തുണ്ട്, എനിക്ക് 16 ചെയ്താലാണിത് ഡിസൈൻ കംപ്ലീറ്റ് ആകുക. നോക്കുക, ഇപ്പോൾ ആ ഒരു ലൈൻ വന്നപ്പോൾ ആ ഒരു ഡിസൈൻ നല്ല രസമായിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതേപോലെ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് നെക്സ്റ്റ് വണ്ണിൽ, ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ 16 ഉണ്ടെങ്കിൽ 8 ഇതുപോലെയുള്ളത് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ നോക്കുക, ഇതേമാതിരി താഴെ കുത്തിയെടുത്തതിന് ശേഷം അടുത്ത് നമുക്ക് ചെയ്യാൻ തുടങ്ങാം. നോക്കുക, ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ കുത്തുന്നില്ല, തൊട്ടടുത്ത ഗ്യാപ്പിൽ കുത്താണ്ട് ആ ഗ്യാപ്പിൽ ഞാൻ കുത്തുന്നില്ല, തൊട്ടടുത്ത ഗ്യാപ്പിൻ്റെ സെൻറ്ററിലേക്കാണ് കുത്തിയെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഇനി ചെയ്യാൻ ആക്ച്വലി എളുപ്പമായിരിക്കും, കാരണം ഒരു ലൈൻ ചെയ്തിരിക്കുന്നതിൻ്റെ, ഇപ്പോൾ നോക്കുക ഈ ഒരു സ്റ്റെപ്പ് ആ ലൈന് അവിടെ ഒരു അതിൻ്റെ മുകളിൽ ആ ഒരു സെറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ അത്രയും അതിൻ്റെ ഉള്ളിൽ ഫില്ലാകുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്കതൊരു എന്താ പറയുക, ഒരു മെഷർമെൻ്റ് കറക്റ്റായിട്ട് നമുക്കവിടെ കിട്ടും. ആ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ തന്നെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൾട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിലും ഇതിനൊരു ഒരു പ്രത്യേക ലുക്കാണ്. ഇപ്പം ഞാനിതിപ്പോൾ ഒരെണ്ണം ഇടവിട്ട് ഒരെണ്ണം ഓരോരോ ഗ്യാപ്പിലാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊരു 3, 4, 5 ഗ്യാപ്പിലോ അങ്ങനെ ഏതായാലും ചെയ്യാം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്പൈറൽ ഷേപ്പ് നിങ്ങൾക്കപ്പോൾ കിട്ടും. പിന്നെ സെൻറ്ററിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിററ് വയ്ക്കാം. ഇപ്പം മിററ് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മിററൊന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു ലൈൻ ചെയ്യുന്നത് അതിൻ്റെ മുകളിൽ കൂടി പാസ് ചെയ്യിക്കുക. ഇതേമാതിരി സെൻറ്ററിൽ ജോയിൻ സെൻറ്ററിൽ കുത്തി അടുത്ത ലൈനിലേക്ക് എത്തിക്കാതെ ഒരു ബോർഡറിൽ നിന്ന് അടുത്ത ബോർഡറിലേക്ക് ആ വലിയൊരു സർക്കിൾ മാത്രം വരച്ചിട്ട് അങ്ങനെ നമുക്ക് ചെയ്തിട്ട് ഒരു സെൻറ്ററിൽ നിന്ന് ഇതേമാതിരി വരുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വലിയ മിറർ യൂസ് ചെയ്യുക, സെൻറ്ററിൽ ചെറിയ മിറർ വയ്ക്കാതെ ഒരു വലിയ മിറർ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ സ്റ്റൈലിലുള്ള ആ മിറർ വർക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയാകും, നമുക്ക് അത് രീതിയിലുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാം. മിറർ വർക്കിനൊക്കെ പല പല വെറൈറ്റി ഡിസൈൻസ് ലുക്കൊക്കെ വരുന്ന രീതിയിൽ മിറർ വർക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിനധികം ത്രെഡ് ആവശ്യമില്ല കേട്ടോ. എത്രത്തോളം ത്രെഡ് വേണമോ അതെല്ലാം നമുക്ക് ഏകദേശം മുകളിൽ തന്നെ നമ്മൾ ഇതേമാതിരി എന്താ പറയുക, വീവ് ചെയ്ത് പോകുന്ന മാതിരിയാണല്ലോ ചെയ്യുന്നത്. അതും ഒരൊറ്റ സ്ട്രാൻഡല്ലേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ത്രെഡ് അധികമൊന്നും ആവശ്യം വരുന്നില്ല, വേസ്റ്റ് ആകുന്നുമില്ലല്ലോ. താഴോട്ട് നമ്മൾ ആ ലൈൻ ചെയ്യുമ്പോൾ മാത്രമാണ് താഴെ കുറച്ച് എക്സ്ട്രാ വന്നിട്ടുണ്ടാവുകയുള്ളൂ, ബാക്കി എല്ലാ വർക്കുകളും മൊത്തം അതിൻ്റെ മുകൾ ഭാഗത്തായതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ നോക്കുക ഇങ്ങനെ 2 2 വന്ന് 2 ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഇനി ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ട് എന്താണ് ലുക്കെന്ന് കാണാം. സോ നോക്കുക, നമ്മളത് മാതിരി അത് ചെയ്തിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ലൈൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പിന് തൊട്ട് മുന്നുള്ളതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്ക് എന്തെങ്കിലും 4 സെറ്റ് ചെയ്യുന്നതിനകത്ത് വിട്ടുപോയി 3 ഉള്ളൂ, അത് ടെൻഷൻ ആവണ്ട കേട്ടോ, അത് കുഴപ്പമില്ല, കുറച്ചൊന്ന് സ്പ്രെഡായിട്ട് അത് അതിൻ്റെ ഷേപ്പിലേക്ക് വന്നോളും. എന്നാലും നമ്മൾ മനസ്സിലൊന്നൊരു ഇത് വേണം. അതായത് ഞാനിപ്പോൾ ചെയ്യുന്നത് ഏകദേശം ഈ ഒരു സ്റ്റൈലിലാണ്, 4 വെച്ചിട്ടാണെന്നുള്ളത് മനസ്സിലൊന്ന് ഉണ്ടായാൽ മതിയാകും, ഈക്വലായിട്ടൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇടയ്ക്ക് എന്തെങ്കിലും 1-2 ഒക്കെ ഒന്ന് മാറിപ്പോയെന്നും പറഞ്ഞൊന്നും അതൊന്നും അങ്ങനെ എടുത്തറിയൊന്നുമില്ല. അപ്പോൾ ഇതേ നമ്മുടെ ഡിസൈൻ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, സെൻറ്ററിലൊരു മിററോ അല്ലെങ്കിൽ കുറച്ച് ബൂളിയൻ നോട്ടൊക്കെ വെച്ചിട്ടോ ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. ഞാനിവിടെ കുറച്ച് ബീഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഓരോ ഗ്യാപ്പിൽ ഞാൻ ഓരോ ബീഡ്സ് കൊടുക്കുന്നുണ്ട്, അതേപോലെ സെൻറ്ററിലും ഞാൻ ബീഡ്സ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബീഡ്സ് കൊടുത്ത ലുക്ക് അത്ര ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്.
അത് നോക്കുക എത്രത്തോളം ഏതാണ് നല്ല രീതിയിൽ വരിക എന്നുള്ളത്. പക്ഷേ ഒരു ഒരു പ്രത്യേക ലുക്ക് വരുന്നതും അത്രയ്ക്ക് നല്ല ബലത്തിലുള്ളൊരു വർക്കുമാണ്. ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തായാലും നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന ഒരു വർക്കാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ത്രെഡ് എടുത്താൽ മാത്രം മതിയാകും, അല്ലാതെ ഉടക്കി വലിയോ അങ്ങനെയൊന്നും. അത്രയ്ക്ക് നന്നായിട്ട് വീവ് ചെയ്ത് നമ്മൾ ചെയ്യുന്നൊരു ഡിസൈനാണ്. സെൻറ്ററിൽ ഞാൻ ഇതേമാതിരി ഒരു ബീഡ് കൊടുത്തിട്ട് അതിന് ചുറ്റും കുറച്ച് ബീഡ്സ് കൊടുത്ത് ഒരു ഫ്ലവർ ഷേപ്പിൽ ബീഡ്സ് ഒന്ന് അറേഞ്ച് ചെയ്യുകയാണ്. സോ ഇത് ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു സിമ്പിൾ എന്ന് ഞാൻ പറയുന്നില്ല, അത്ര സിമ്പിളല്ല. ഞാൻ പല ഡിസൈൻസും പറയുമ്പോൾ ഞാൻ സിമ്പിളാന്ന് പറയാറുണ്ട്. ഇത് അത്ര സിമ്പിളല്ല എന്ന് എനിക്കറിയാം, പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കുക, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതേപോലെ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ വെറൈറ്റി ഡിസൈൻസ് കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ ഇതുവരെ എന്താ പറയുക, ജസ്റ്റ് വീഡിയോ കണ്ടു പോകുന്നതേ ഉള്ളൂ, പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ സപ്പോർട്ട് എനിക്ക് വളരെ വലുതാണ്. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.